ഇതാണ് ഹെബി ഫോൾസ്. ഹെബി വാട്ടർഫാൾസ് കണ്ടു കഴിഞ്ഞു. ഇനി ഞാൻ തിരിച്ച് അതേ ജീപ്പിൽ തന്നെ സഫാരിയാണ്. അതൊരു അഡ്വഞ്ചർ റൈഡ് തന്നെയാണ്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അത്രയും ഷേക്കാണ്. ഓഫ് റോഡുള്ള യാത്രയാണ്. അതുകൊണ്ട് ഫോൺ വരെ തെറിച്ചു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങോട്ട് എടുത്തത്. തിരിച്ചു പോകുമ്പോൾ മുമ്പിൽ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കാം. എല്ലാവർക്കും അങ്ങനെ മുമ്പത്തെ സീറ്റ് കിട്ടി. നമുക്ക് വീഡിയോ ശരിക്കും എടുക്കാം. ഇതാണ് ഓഫ് റോഡ് ജീപ്പ് സഫാരി. ഇപ്പോൾ വാട്ടർഫാൾസിൽ നിന്ന് നേരെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. एक सेकंड అంత పెద్దగా ఉంది. చీకటి కాదా?
Iya, cara.